ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സോയാബീൻ വെച്ചിട്ടൊരു ഫ്രൈഡ് റൈസ്. സോയാബീൻ വെച്ചിട്ട് പല റെസിപ്പീസും ചെയ്യാം, പക്ഷെ ഞാൻ ഇന്ന് ചെയ്യുന്നത് ഒരു ഫ്രൈഡ് റൈസ് ആണ്. ഇത് പെട്ടെന്ന് ബാച്ചിലേഴ്സിനൊക്കെ ക്യുക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസ്. ഇതിലധികം വെജിറ്റബിൾസ് ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ക്യാപ്സിക്കം, ക്യാരറ്റ്, സോയാബീൻ ഇത് മാത്രമാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. അപ്പം ഞാനിവിടെ 4 കപ്പ് വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്തു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നത് 1.5 കപ്പ് ബസ്മതി റൈസ്. 1 മണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ട്ട് ഞാൻ യൂസ് ചെയ്തത് ബസ്മതി റൈസ് ആയതുകൊണ്ട് അധികം ഇളക്കി ഡിസ്റ്റർബ് ചെയ്യേണ്ട, അരി പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതൊന്നൊരു 35% കുക്ക് ആയതിനു ശേഷം നമുക്ക് ഊറ്റി വെക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. റൈസ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും ചെയ്യാനില്ല, ഇനി നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ ചെറുതായിട്ട് വേവാത്ത പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പൊടിക്കാനൊന്നുമില്ല. പിന്നെ ഇത് ഈ ചൂടത്ത് കിടന്നിട്ട് ബാക്കി വന്നുകൊള്ളും. അപ്പം നമുക്കിത് ഊറ്റിയെടുക്കാം. റൈസ് കുക്കായതിന് ശേഷം ഞാനൊരു സ്ട്രെയിനറിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ടെമ്പറേച്ചറിൽ തന്നെ നല്ല കൂളായതിന് ശേഷം ഞാനിത് 1.5 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റും. അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഇത് ലാസ്റ്റ് മസാലയൊക്കെ റെഡിയായി നമ്മൾ സോയയിട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതേ ഇതിൽ റൈസ് കൊണ്ടുപോയി ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ പൊടിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല റൈസ് ആയിട്ട് തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ 1.5 മണിക്കൂറെങ്കിലും, മിനിമം 1.5 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പറഞ്ഞല്ലോ ഇന്ന് സോയാബീൻ്റെ ഒരു റെസിപ്പിയാണെന്ന്. അപ്പോൾ ഞാൻ ഈ സോയാബീനെ 1.5 കപ്പ് സോയാബീൻ ഉണ്ടാവും. ഇത് ഞാൻ 1 മണിക്കൂർ മുന്നേ തിളച്ച വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്തിട്ടതായിരുന്നു. യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളയാം, വെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളയാം, എന്നിട്ട് യൂസ് ചെയ്യാം. അപ്പം ഞാൻ നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ സ്ക്വീസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇതിപ്പോൾ മൊത്തത്തിൽ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ ഈ വലിയ പീസായിട്ട് കിടക്കുന്ന സംഭവങ്ങൾ മാത്രം കട്ട് ചെയ്തിട്ടാൽ മതി. പിന്നെ ഇത് കട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മാരിനേറ്ററായി കിട്ടും. ഉപ്പും മുളകൊക്കെ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യാൻ പറയുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ വലിയ പീസാണ്. ഇതൊക്കെ ഇപ്പോൾ കട്ട് ചെയ്തല്ലാണ്ട് ഇതൊന്നും പിന്നെ അതിൽ കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ഇത് കട്ട് ചെയ്യുന്നത് നല്ലതാണ്. അവിടെ ഇവിടെ ആയിട്ടെങ്കിലും കാണുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലേ, അതിനു വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യാൻ പറഞ്ഞത്. നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി മതി. ഇതൊരു ലൈറ്റ് മാരിനേഷൻ ആണ്. അപ്പൊ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മാരിനേഷൻ ചെയ്ത് വെച്ചിട്ട് 1 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി 2 ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സോയാബീൻ ഒക്കെ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആയിട്ടുണ്ട്. അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
ചെറിയ സവാള, സവാള നന്നായി വഴന്നു വെച്ചിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നത് ഒരു കാൽ കപ്പ് ക്യാബേജ്, ഒരു കാൽ കപ്പ് ക്യാരറ്റ്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം. അതൊരു ക്യാപ്സിക്കത്തിന്റെ പകുതി, ഒരു വലിയ ക്യാപ്സിക്കത്തിന്റെ പകുതി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, നേരത്തെ ചോറിൽ ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ സോയ ഫ്രൈ ചെയ്തതിൽ ഉപ്പുണ്ട്. അപ്പൊ ഇതിൽ ശ്രദ്ധിച്ചിട്ട് മാത്രം ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് ഇതൊന്ന് അടക്കിയിട്ട് ക്യാബേജിന് പകരം നിങ്ങൾക്ക് ബീൻസ് റീപ്ലേസ് ചെയ്യാം. ഞാനൊരു ക്യാബേജ് യൂസ് ചെയ്തിട്ടേ ഉള്ളൂ. വെജിറ്റബിൾസ് ഒക്കെ കുക്കായി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച് സോയ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഉള്ളില് പഞ്ചസാര മിക്സ് ചെയ്യുക. ഫ്ലെയിം നന്നായി കൂട്ടി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് റൈസും മസാലയും തമ്മിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ആവശ്യമാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ ഓയിൽ അതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുക. ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയാണ്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം, എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഫ്രൈഡ് റൈസ് ഞാൻ സെർവ് ചെയ്ത്, പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല. ഇനി ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നു. താങ്ക് യു.